Students, here we are discussing about the earthquake. What is earthquake? ഭൂകമ്പം. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ ഭൂകമ്പത്തെക്കുറിച്ച്? Okay, we can have a discuss about what is earthquake. The rocks in the deeper part of the earth undergo displacement. നമ്മുടെ ഭൂമിയുടെ അടിയിൽ അഥവാ ലിത്തോസ്ഫിയറിലൊക്കെയുള്ള റോക്കുകൾ പാറകൾ ഡിസ്പ്ലേസ്മെന്റ് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് ഇങ്ങനെ നീങ്ങും ആൻഡ് ഫോൾസ് ഡ്യൂ ടു ദ പ്ലേറ്റ് മൂവ്മെന്റ്സ് ആൻഡ് അതർ കോസസ്. നമ്മൾ പറഞ്ഞു പ്ലേറ്റുകൾ ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പ്ലേറ്റുകൾ ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെയുള്ള റോക്ക് അതുപോലെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്പ്ലേസ് ആയിരിക്കും. ഇപ്പോൾ രണ്ട് പ്ലേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ അതിൻ്റെ മുകളിൽ റോക്ക് ഉണ്ടെങ്കിൽ താഴോട്ട് പോകുന്നു. അപ്പോൾ ഡിസ്പ്ലേസ്മെന്റ് സംഭവിക്കും. Under such situations, severe pressure is exerted on the Earth's lithosphere. ആ സമയത്ത് എർത്തിന്റെ ലിത്തോസ്ഫിയർ ലെയർ അഥവാ നമ്മളുടെ പ്ലേറ്റ്സിന് എന്ത് ചെയ്യുന്നു, ശക്തമായിട്ടുള്ള ഒരു എക്സോഷൻസ് പ്രഷർ വരും. ആൻഡ് സെസ്മിക് വേവ്സ് ആർ ജനറേറ്റഡ്. അവിടെ നിന്ന് ഒരു സെസ്മിക് വേവ്സ് ക്രിയേറ്റ് ചെയ്യും. ഒരു വേവ്സ് ജസ്റ്റ് ലൈക്സ് എ വേവ് ഇൻ എ പോട്ട് സ്പ്രെഡിങ് ഇറ്റ് ഇൻ ഓൾ ഡയറക്ഷൻസ് വെൻ എ ഹെവി ഒബ്ജക്ട്സ് ഫാൾ ഇൻ ടു ഇറ്റ്. ശ്രദ്ധിച്ചിട്ടില്ല, നമ്മളൊരു കല്ലെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വേവ്സ് ഇങ്ങനെ എന്ത് ചെയ്യും, സ്പ്രെഡ് ചെയ്യും റൗണ്ടിൽ ഇങ്ങനെ. സെയിം ഹാപ്പൻസ് ഇൻ ദ ലിത്തോസ്ഫിയർ. ലിത്തോസ്ഫിയറിൽ എന്ത് ചെയ്യുന്നു, ഒരു വലിയ ഒരു ഒബ്ജക്റ്റ് അവിടെ വന്ന് പതിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ലിത്തോസ്ഫിയറിൽ എന്ത് ചെയ്യും, ഒരു വേവ്സ്, ഒരു സെസ്മിക് വേവ്സ് ക്രിയേറ്റ് ചെയ്യും. അത് പറഞ്ഞാൽ ഒരു സെമി പ്ലാസ്റ്റിക് ഏരിയ ആണല്ലോ, അപ്പോൾ അവിടെ ഇങ്ങനെ വേവ്സിന് സാധ്യത കൂടും. ദീസ് വേവ്സ് ക്രിയേറ്റ് ട്രിമേഴ്സ്, ജർക്കിംഗ് സംഭവിക്കും ഓൺ ദ എർത്ത് സർഫേസ്. എർത്തിന്റെ സർഫേസിലേക്ക് അത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഞാൻ സർഫേസിൽ എന്ത് ചെയ്യും, ജർക്കിംഗ്. ദീസ് ട്രിമേഴ്സ് ആർ എക്സ്പീരിയൻസ്ഡ് ബൈ അസ് ആസ് എർത്ത്ക്വേക്ക്. ആ ഒരു ഇളക്കം, ആ ഒരു എന്താ പറയുക, ഒരു ചലനത്തിനാണ് എന്ന് പറയുന്നത് നമ്മൾ എർത്ത്ക്വേക്ക് എന്ന് പറയുന്നത്. ഓക്കെ, വാട്ട് ആർ ദ കോസസ് ഓഫ് എർത്ത്ക്വേക്ക്? എർത്ത്ക്വേക്ക് ഉണ്ടാവാനുള്ള കാരണങ്ങൾ: പ്ലേറ്റ് മൂവ്മെന്റ്സ് ആൻഡ് ഫോൾട്ടിങ്, ഓൾറെഡി വി ഡിസ്കസ്ഡ്. കൊളാപ്സ് ഓഫ് ദ റൂഫ് ഓഫ് മൈൻസ്, മൈനുകൾ ഉണ്ടാവുമല്ലോ, നമ്മൾ ഈ ഖനികളുള്ള റൂഫുകളൊക്കെ ഇടിഞ്ഞ് വീഴുമ്പോൾ ബിഗ് സൗണ്ട്സ്, അപ്പം എന്ത് ചെയ്യും, ശരിക്കൊരു വേവ്സ് അവിടെ ഉണ്ടാവും. പ്രഷർ ഇൻ റിസർവോയർസ്, റിസർവോയറുകളിൽ ഉണ്ടാകുന്ന പ്രഷറുകൾ, അതുപോലെ വോൾക്കാനിക് എറപ്ഷൻസ് ഒക്കെ എന്ത് ചെയ്യുന്നു, എർത്ത്ക്വേക്കിന്റെ കോസസ് ആണ്. ദ ഡീപ് പോയിന്റ്സ് ഇൻസൈഡ് ദ എർത്ത്, ഭൂമിയുടെ ഉള്ളിലുള്ള ഒരു പോയിന്റ്സിൽ എന്ത് ചെയ്യുന്നു, വേർ ദ എർത്ത്ക്വേക്ക് occurs is known as focus എന്ന് പറയുന്നത്. ഫോക്കസ്, FOCUS, ഫോക്കസ്. ആ ഫോക്കസ് എന്ത് ചെയ്യുന്നു, ഒരു ഒബ്ജക്റ്റ് വന്ന് മുകളിൽ നിന്ന് നിങ്ങൾ കാണാൻ ഒരു ഒബ്ജക്റ്റ് വന്ന് ഇടിക്കുന്നു. ആ ഇടിക്കുന്ന സമയത്ത് ഒരു എപ്പിക് സെന്റർ, എർത്ത്ക്വേക്ക് ഫോക്കസ് ആൻഡ് എപ്പിക് സെന്റർ അല്ലെ, രണ്ട് പോയിന്റ് കാണാം. ഒരു ഒബ്ജക്റ്റ് വന്ന് ഇടിക്കുമ്പോൾ അവിടെ നിന്ന് ഒരു വേവ്സ് ഉണ്ട്. ആ വേവ്സ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് എത്തും, എർത്ത് സർഫേസിലേക്ക് എത്തും അല്ലേ. നിങ്ങൾ ദ പോയിന്റ് വെർട്ടിക്കലി above the focus on the earth surface, the earthquake is known as epic center. അതായത് നമ്മളിപ്പോൾ ഫോക്കസിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ഏറ്റവും മുകളിൽ ഉണ്ടാകുന്ന ആ പോയിന്റിനാണ് എന്ത് പറയാം, എപ്പിക് സെന്റർ എന്ന് പറയാം. ഡയറക്റ്റ് പോയിന്റ്, വെർട്ടിക്കൽ പോയിന്റ് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടോ കുറേ റൗണ്ട്സുകൾ അല്ലേ, അതെന്ത് ചെയ്യുന്നു, ഇങ്ങനെ ആ വേവ്സ് ആണ്, സെസ്മിക് വേവ്സ് ഇങ്ങനെ റൗണ്ട് ചെയ്ത് നമ്മളുടെ ഭൗമോപരിതലത്തിൽ എത്തുന്നു. അതിന്റെ ഫോക്കസിന്റെ ഏറ്റവും മുകളിലുള്ള ഭൗമോപരിതലത്തിൽ, എർത്തിന്റെ സർഫേസിലുള്ള പോയിന്റ്സിനാണ് എന്താ പറയുക, എപ്പിക് സെന്റർ എന്ന് പറയും. ഓക്കെ, then what is seismic waves? There are 3 types of waves are produced from the focus. Okay, ഫോക്കസിൽ എർത്ത്ക്വേക്കിന്റെ സമയത്ത് ഫോക്കസിൽ 3 types of waves ക്രിയേറ്റ് ചെയ്യും. ഒന്ന് പ്രൈമറി വേവ്സ്, സെക്കൻഡറി വേവ്സ്, സർഫേസ് വേവ്സ്. എന്താണത്? അപ്പോൾ പ്രൈമറി വേവ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു ചെറിയ ചലനം. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഈ ലെയറിൽ ആ ഫോക്കസിലൂടെ ചുറ്റിപ്പറ്റി കിടക്കുന്ന ചെറിയ 2-3 ഈ വേവ്സിനാണ് പ്രൈമറി വേവ്സ് എന്ന് പറയുന്നത്. സെക്കൻഡറി വേവ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറത്തുകൂടെ ചുറ്റുന്ന 2-3 റൗണ്ട്സ്. ഈ സർഫേസ് വേവ്സ് ആണ് ഏറ്റവും ഡേഞ്ചർ. സർഫേസ് വേവ്സ് നിങ്ങൾക്ക് ആ വേവ്സിന്റെ ലെങ്ത്തിൽ കാണാം, പി വേവ്സ്, എസ് വേവ്സ്, സർഫേസ് വേവ്സ്. പി വേവ്സ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പോയിന്റ് അവിടെ ചെറിയത്, എസ് വേവ്സിൽ കുറയും, സെക്കൻഡറി വേവ്സിൽ. അപ്പോൾ സർഫേസ് വേവ്സ് ആർ ദ മോസ്റ്റ് ഡിസ്ട്രക്റ്റീവ് വൺ. അപ്പോൾ സർഫേസ് വേവ്സിന്റെ കനം കൂടിയാൽ അത് വലിയ അപകടങ്ങൾക്ക് സാധ്യത ഉണ്ടാകും, എർത്ത്ക്വേക്ക് ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടാകും. Here we can see the seismic waves അല്ലേ, ഫോക്കസ് കാണാം, എപ്പിക് സെന്റർ കാണാം അല്ലേ, ആ ഒരു ചലനം നമുക്ക് അവിടെ കാണാൻ പറ്റും. Then how we calculate how we know what's happening here, what is earthquake or not? Seismic waves are recorded by an instrument called as seismograph.
ഓക്കെ, സെസിമോഗ്രാഫ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സിസ്മിക് വേവ്സിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സിസ്മിക് വേവ്സിന്റെ സ്പീഡ് അത് പ്രൈമറി ആണോ സെക്കൻഡറി ആണോ സർഫേസ് വേവ്സ് ആണോ, അത് തന്നെ ഒരുപാട് കാറ്റഗറി ആയിട്ടുണ്ട്. ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, പല കാറ്റഗറി ആയിട്ടുണ്ട്. ദ മോസ്റ്റ് ഡേഞ്ചർ വൺ ഈസ് ബ്ലൂ ആണ്. ഇപ്പോൾ റിക്ടർ സ്കെയിൽ, അതായത് നമ്മളുടെ പിന്നെ ഈ സെസ്മിക് വേവ്സിനെ നമ്മുടെ സെസിമോഗ്രാഫിൽ അളന്നെടുത്തിട്ട് അത് രേഖപ്പെടുത്തുന്ന ഒരു സ്കെയിലുണ്ട്. ആ സ്കെയിലിനനുസരിച്ചാണ് അതിൻ്റെ എഫക്റ്റ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏത് എർത്ത് ക്വേക്കിൻ്റെ, ആ എർത്ത് ക്വേക്കിൻ്റെ എഫക്റ്റ് മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സ്കെയിലിൻ്റെ പേരാണ് റിക്ടർ സ്കെയിൽ എന്നാണ് പറയുന്നത്. The Richter scale measures the intensity of energy released at the time of an earthquake. എർത്ത് സമയത്ത് അവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഏറ്റവും റിലീസ് ചെയ്യപ്പെടുന്ന എനർജിയുടെ ഇന്റൻസിറ്റി അളക്കുന്ന ഉപകരണമാണ് റിക്ടർ സ്കെയിൽ എന്ന് പറയുന്നത്. The earthquake that occurred in Chile has been the most severe one. ചിലിയിൽ ഉണ്ടായിട്ടുള്ള എർത്ത് ആണ് നിലവിലുള്ള ഏറ്റവും ഡേഞ്ചറസ് വൺ. ഇറ്റ് റെക്കോർഡഡ് ദ ഇന്റൻസിറ്റി ഓഫ് 9.5 ഇൻ റിക്ടർ സ്കെയിൽ. റിക്ടർ സ്കെയിലിൽ 9.5 എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് വെരി ബിഗ്. അവിടെ നിങ്ങൾക്ക് പിക്ചറിൽ 3 വേവ്സ് കാണാം, ഗ്രീൻ, റെഡ് ആൻഡ് ബ്ലൂ. വിച്ച് ഈസ് ദ മോസ്റ്റ് ഡേഞ്ചറസ് വൺ? ദിസ് യു ക്യാൻ സീ. നമ്മൾ ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മനസ്സിലാവും അല്ലേ, ഏതാണ്? ബ്ലൂ ആണ്. ഓക്കെ, സോ ദിസ് ഈസ് റിക്ടർ സ്കെയിൽ. അതാണ് എർത്ത് ക്വേക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ എർത്ത് ക്വേക്ക് പഠിച്ചു, കോസസ് ഓഫ് എർത്ത് ക്വേക്ക് പഠിച്ചു, സെസ്മിക് വേവ്സ് പഠിച്ചു. സെസ്മിക് വേവ് കാൽക്കുലേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് എന്താണ്? യെസ്, സെസിമോഗ്രാഫ്. ഈ സെസിമോഗ്രാഫിലൂടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സംഭവം നമ്മൾ രേഖപ്പെടുത്തുന്ന ഒരു സ്കെയിലുണ്ട്. വാട്ട് ഈസ് ദ നെയിം ഓഫ് ദ സ്കെയിൽ? യെസ്, റിക്ടർ സ്കെയിൽ. ഓക്കെ, താങ്ക് യു.